പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നയിലേക്ക് പിന്നെയും ഞങ്ങൾ എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ ది లార్డ్. మార్నింగ్ మన్నాలోకి మిమ్మల్ని అందరినీ స్వాగతం చేస్తున్నాము. ഈ പകൽക്കാലം ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടുമായി പരിശുദ്ധാത്മ പറയുകയാണ്. ఈ రోజు మమ్మల్ని వింటున్న ప్రతి ఒక్కరితో పరిశుద్ధాత్మ ఏం మాట్లాడాలనుకుంటున్నాడంటే, ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 37-ാം വാക്യത്തിലൂടെ, లూకాసు వార్త 1వ అధ్యాయము 37వ వచనం ద్వారా, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. దేవుడు చెప్పిన ఏ మాట అయినను నిర్ధారకము కానేరదు అని ఆమెతో చెప్పాను. അതേ പ്രിയമുള്ളവരെ, ഈ പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്. అదే ప్రియ దేవుని బిడ్డలారా, మీ అందరితో పరిశుద్ధాత్మ ఈరోజు చెప్తున్నాడు, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. దేవుడు చెప్పిన ఏ మాట కూడా నిర్ధారకము కానేరదు అని. എന്റെ ജീവിതത്തിൽ ഈ വാഗ്ദത്തങ്ങൾ എങ്ങനെ നിറവേറും? അതിന് അനുകൂലമായ സാഹചര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ലല്ലോ. കർത്താവെ, എങ്ങനെ നിറവേറുന്നത് എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചാണോ ഈ പകലായിരിക്കുന്നത്? దేవా, నా జీవితాలలో ఈ వాగ్దానాలు ఏ విధంగా నెరవేర్చబడతాయి, నా ఏవి కూడా అనుకూలమైన పరిస్థితులు నేను చూడట్లేదు కదా అని ఆలోచిస్తున్న జనులైతే, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, ఈ రోజు పరిశుద్ధాత్మ మీ అందరితో చెప్తున్న మాట ఏంటంటే, നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. మీరు ఆరాధన చేస్తున్న దేవునికి ఏ కార్యం కూడా అసాధ్యము కాదు అని. എന്താണ് പ്രിയമുള്ളവരെ ഇവിടുത്തെ സന്ദർഭം? ఇక్కడ సందర్భం ఏంటి అంటే, നിങ്ങൾ 30-ാമത്തെ വാക്യത്തിൽ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. మీరు 30వ వచనం నుంచి చదువుకుంటూ వస్తే మీకు అర్థమవుతుంది, മറിയയുടെ അടുക്കലേക്ക് ദൂതൻ വരികയാണ്. మరియ దగ్గరికి దేవుని దూత వస్తుంది. എന്നിട്ട് പറയാണ്, മറിയേ, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു. ఇదిగో మరియా, నీకు దేవుని యొక్క కృప పొందిన దానవు, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. నువ్వు గర్భము ధరించి కుమారుని కంటావు. അവന് യേശു എന്ന് പേർ വിളിക്കണം. ఆయనకు యేసు అను పేరు పెట్టుదువు. ഇത് കേട്ടപ്പോൾ മറിയ ഭയങ്കരമായിട്ട് അതിശയിച്ചു. ఈ యొక్క మాట విన్నప్పుడు మరియా చాలా ఆశ్చర్యపడిపోతుంది. ദൂതനോട് മറിയ പറയുകയാണ്, దూతతో మరియ చెప్తుంది, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? నేను పురుషుని ఎరుగను దానను కదా, ఇది ఏ విధంగా సంభవిస్తుంది ശരി, అని. അവൾ ചോദിച്ച ചോദ്യം കറക്റ്റ് ആണ്. మరియ అడిగిన ప్రశ్న సరి అయినదే. അവൻ ഇതിനു മുമ്പ് വരെ ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് അവൾക്ക് യാതൊരുവിധ അറിവുമില്ല. ఇప్పటి వరకు ఆ విధంగా జరిగినట్టు కానీ అది చూసినట్టు కానీ ఎప్పుడు కూడా మరియకి చూడలేదు, వినలేదు. കേട്ടറിവ് അവൾക്കില്ല. ఇప్పటి వరకు దాన్ని విన్నట్టు కూడా మరి ఎప్పుడు తన జీవితంలో ఎక్స్పీరియన్స్ చేయలేదు. ദൂതനോട് അവൾ പറയുകയാണ്, అందుకే దూతతో చెప్తుంది, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? నేను పురుషుని ఎరుగను దానను కదా, ఇది ఏ విధంగా సంభవిస్తుంది అని. അങ്ങനെ പറയുന്ന മറിയോട് ദൂതൻ പറഞ്ഞൊരു പദമാണ് നമ്മൾ വായിച്ചു കേട്ടത്, ദൈവത്തിന് സകലവും സാധ്യമല്ലോ. ఆ విధంగా అడుగుతున్న మరియతో దేవుని దూత చెప్పే ఉత్తరం ఏంటంటే, దేవుడు చెప్పిన ఏ మాట అయినను నిర్ధారకము కానేరదు అని. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ. దేవునికి ఏ కార్యం కూడా అసాధ్యము కాదు కదా అని. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം അനേകം വാഗ്ദത്തങ്ങൾ കേട്ടിട്ട് അത് നടക്കുവാൻ യാതൊരുവിധ സാഹചര്യങ്ങളും ഇല്ല എന്ന് പലയാവർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണോ നിങ്ങൾ? చాలా వాగ్దానాలు విని అవి నెరవేర్చబడడానికి ఏ ఒక్క అనుకూలమైన పరిస్థితులు చూడలేదని ఎంతో బాధతో లేకపోతే ఎంతో ఆలోచిస్తున్న వ్యక్తి జీవితమా? നീ നിന്റെ സാഹചര്യങ്ങളെ കണ്ട് ഭയപ്പെടരുത്. మీ యొక్క పరిస్థితులను చూసి మీరు బాధపడద్దు. നീ നിന്റെ സാഹചര്യങ്ങളെ കണ്ടിട്ട് നീ കേട്ട വാഗ്ദത്തെ കമ്പയർ ചെയ്യരുത്. మీ యొక్క పరిస్థితులను చూసి మీ యొక్క వాగ్దానాలను మీరు ఎప్పుడు కూడా కంపేర్ చేయకండి. ഇന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോടായി പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ ശക്തമായി വിളിച്ചു പറയുകയാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ఈ రోజు మమ్మల్ని వింటున్న ప్రతి ఒక్క జనులతో దేవుడు శక్తి కలిగి ఏమని చెప్తున్నాడంటే, దేవుడు చెప్పిన ఏ మాట కూడా నిర్ధారకము కానేరదు అని. അവൻ ഇന്ന് പൽക്കാലം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ఈ రోజు మీరు విశ్వసించగలుగుతున్నారా? പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളോട് വാഗ്ദത്തം പറയുന്നത് അനുകൂലമായ സാഹചര്യത്തിലല്ല. ప్రియ దేవుని బిడ్డలారా, మీతో దేవుడు వాగ్దానం చేసేది అనుకూలమైన పరిస్థితుల్లో కాదు. ആമേൻ, പ്രൈസ് ദി ലോർഡ്. അവൻ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആകാൻ പറ്റുന്ന നിലയിലുള്ളതായിരിക്കത്തില്ല. దేవుడు చెప్పిన మాటలు మీరు విన్నప్పుడు అది తొందరగా మీరు డైజెస్ట్ చేయాలని లేదు అక్కడ. ആമേൻ, പ്രൈസ് ദി ലോർഡ്. പക്ഷെ അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. కానీ వాటి గురించి మీరు బాధపడద్దు. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ దేవుడు ఒక మాట അവൻ చెప్పినట్టయితే ചെയ്യാൻ വിശ്വസ്തനാണ്. ఆ దేవుడు ఆ మాటను నెరవేర్చడానికి ఆమేన్. నమ్మదగిన వాడై അതുകൊണ്ട് ఉన్నాడు. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, అందుకే ఈ రోజు పరిశుద్ధాత్మ మీతో చెప్తున్నాడు, നിങ്ങൾ എത്ര വലിയ പ്രതികൂലങ്ങളിലൂടെ കടന്നുപോയാലും, എത്ര വലിയ വിഷയങ്ങൾക്കകത്തൂടെ കടന്നുപോയാലും, ഈ വാഗ്ദത്തം എങ്ങനെ നിറവേറുമെന്ന് നിങ്ങൾ എത്ര ആലോചിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും പരിശുദ്ധാത്മാവ് ഈ പകൽ നിങ്ങളോട് ശക്തമായി ദൂത് വിളിച്ചു പറയുകയാണ്,
ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ఈ రోజు ఏ విధంగా నా యొక్క జీవితంలో ఈ వాగ్దానాలు నెరవేర్చబడతాయి అని మీరు ఎంతో ఆలోచిస్తున్న వ్యక్తి జీవితం అయితే మీతోనే శక్తి కలిగి దేవుడు ప్రవచించమంటున్నాడు. దేవుడు చెప్పిన ఏ మాట అయినను నిర్ధారకము కానేరదు అని. ആമേൻ. ഈ പകൽ നിങ്ങൾ വിശ്വസിക്കുക. ఈ యొక్క ఉదయకాల సమయంలో మీరందరూ విశ్వసించండి. ദൈവം പറഞ്ഞാൽ ദൈവം ചെയ്യും. దేవుడు ఒకవేళ చెప్పినట్టయితే అది ఖచ్చితంగా నెరవేరుస్తాడు. ദൈവം മറിയോട് പറഞ്ഞത് ദൈവം നിവർത്തിച്ചു. దేవుడు మరియతో చెప్పిన మాట నెరవేర్చాడు. ആമേൻ. പ്രൈസ് ദി ലോർഡ്. അബ്രഹാമും സാറയും വയസ്സു ചെന്നവരായിരുന്നപ്പോൾ ഒരു തലമുറയെ നൽകുമെന്ന് ദൈവം അവരോട് വാഗ്ദത്തം ചെയ്തു. అబ్రహాము సారా ఎంతో వృద్ధులైనప్పుడు దేవుడు వాళ్ళతో వాగ్దానం చేశాడు, ఒక కుమారుణ్ణి వాళ్ళు కంటారు అని. അവൻ ദൂത് കേട്ടപ്പോൾ സാറ ചിരിച്ചു. ఆ యొక్క వాగ్దానం విన్నప్పుడు సారా నవ్వడం జరిగింది. അപ്പോഴും ഒരു ശബ്ദം കേട്ടു, ദൈവത്തിന് അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ? అప్పుడు కూడా సారా ఒక శబ్దం వింటుంది, ఏంటంటే దేవునికి అసాధ్యమైంది ఏమైనా ఉన్నదా అని. നിന്റെ സാഹചര്യം എത്ര പ്രതികൂലമായിരുന്നാലും, మీ యొక్క పరిస్థితులు ఎంత విరుద్ధంగా ఉన్నా നീ కానీ, കേട്ട വാഗ്ദത്തങ്ങൾ നടക്കുവാൻ യാതൊരുവിധ അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ അല്ല നീ കടന്നു പോകുന്നതെങ്കിലും, మీరు విన్న వాగ్దానాలు నెరవేర్చబడడానికి ఏ ఒక అనుకూలమైన పరిస్థితిలో లేకపోయినా కానీ നീ ഭാരപ്പെടരുത്. మీరు బాధపడద్దు. നിന്നോട് വാക്ക് പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. మీతో మాట చెప్పిన దేవుడు నమ్మదగిన వాడై ఉన్నాడు. നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ നിവർത്തിപ്പാൻ അവൻ സർവശക്തനാണ്. మీతో చెప్పిన మాటను నెరవేర్చడానికి ఆయన సామర్థ్యుడై ఉన్నాడు. നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുവാൻ അവൻ എൽ ഷദ്ദായി ആയി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. ఆమేన్. మీతో చెప్పిన వాగ్దానాన్ని పూర్తి చేయడానికి ఎల్ షద్దాయి అయి ఆ దేవుడు మీ జీవితాలలో ప్రవర్తిస్తాడు. എത്ര പേർ ഈ പകൽ വിശ്വസിക്കുന്നു? ఎంతమంది ఈ రోజు విశ్వసిస్తున్నారు? പരിശുദ്ധാത്മാവ് നിങ്ങളെ വീണ്ടും ഉറപ്പിക്കുക. పరిశుద్ధాత్మ మీకు మళ్ళీ గుర్తు చేపిస్తున్నాడు, ദൈവത്തിന് അസാധ്യമായ വല്ല കാര്യമുണ്ടോ? దేవుని చెప్పిన ఏ మాట అయినను నిర్ధారకము కానేరదు అని. സകലവും സാധ്യമല്ലോ. దేవునికి ప్రతి ఒక్కటి సాధ్యము కదా అని. എന്റെ ദൈവത്തിന് സകലവും ചെയ്യാൻ കഴിയുന്ന ദൈവമാണെങ്കിൽ, സകലവും സാധ്യമാക്കാൻ കഴിവുള്ളവനാണെങ്കിൽ, നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളും 100% അവൻ നിറവേറ്റിയിരിക്കും. ఆమె నేను చెప్పే దేవుడు, నేను మాట్లాడుతున్న దేవుడు సర్వశక్తిమంతుడైతే, నా పట్ల కార్యాలు జరిగించగలిగిన సమర్థుడైతే మీ జీవితంలో కూడా గొప్ప కార్యాలు జరిగిస్తాడు. ഹല്ലേലൂയ. హల్లెలూయా. വിശ്വസിക്കുന്നവർ ആമേൻ പറയുക. విశ్వసించి వాళ్ళు ఆమేన్ చెప్పండి. അതെ, ഈ പകൽക്കാലം പരിശുദ്ധാത്മ പറയുന്നു, ఈ యొక్క ఉదయకాలంలో పరిశుద్ధాత్మ చెప్తున్నాడు, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. దేవునికి ఏ కార్యం కూడా అసాధ్యము కాదు అని. അതുകൊണ്ട് విശ്വസിക്കുക. అందుకొరకే విశ్వసించండి. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. దేవుడు గొప్ప కార్యాలు మీ జీవితంలో జరిగించును May God గాక. bless you all. ఆమేన్. దేవుడు అందరిని దీవించి ఆశీర్వదించును గాక. Amen. ఆమేన్.